ഞങ്ങൾ അങ്ങനെ റിയാദിലെത്തിയിരിക്കുകയാണ്. ഇപ്പൊ സമയം ഉച്ചക്ക് 12 മണിയായി. ഇപ്പോഴാണ് പുറത്തിറങ്ങുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം രാത്രി 10 മണിക്കാണ് നമ്മൾ ദമാമ ഇങ്ങോട്ടേക്ക് വിട്ടത്. 4.5 മണിക്കൂർ നൈറ്റ് ഡ്രൈവ് ചെയ്ത് പുലച്ചെ 4.5 മണി അങ്ങനെ സമയം വീട് എത്തും കേട്ടോ. അപ്പോൾ എന്താ എല്ലാവരും ഉണ്ട്. കഴിഞ്ഞ 2 വീഡിയോസിൽ നിങ്ങൾ ഫാമിലി നിങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു. കാരണം ഇവരെ വീട്ടിൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. റെയ്മോൻ ഇപ്പോൾ സ്പൈഡർമാനാണ്. നീ ഇപ്പം ആരാ? അത് പപ്പ എടുത്തരൂ, പപ്പ എടുത്തരൂ, എടുത്തരൂ. അവനെന്തോ കണ്ടു, ആണെന്തോ കാറാണെന്തോ കണ്ടിട്ടോ. അതിനവൻ ഓടുന്നത്. പിന്നെ മാസിമോൻ ഇവിടെ ഉണ്ട്. മാസിമോൻ എന്താ പറയാനുള്ളത്? എന്റെ അസുഖം മാറിയാ? പറഞ്ഞോടക്ക്. ചൊറിയുന്നുണ്ടോ? കീശൊക്കെ ഇട്ട് ചൊറിഞ്ഞു കൊടുക്കുന്നുണ്ടോ? മാസിക്ക് മേലിൽ നിന്ന് ഒരു ഫംഗസ് പോലെ ഒന്നും ഉണ്ടായിരുന്നു. നമ്മൾ അതിന്റെ മെഡിസിൻ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവൻ എവിടെ നിന്ന് ഒരു മണ്ണ് പേർക്ക് ട്രക്ക് എടുത്ത് വന്നിട്ടുണ്ട്. നോക്കേ ബൽക്കി ഇവിടെ ഉണ്ട്. കഴിഞ്ഞ 2 വീഡിയോ നിങ്ങൾ ബൽക്കീസിനെ കണ്ടിട്ടില്ല. എന്താ പറയാനല്ലേ? അപ്പൊ എന്താ നമ്മള് പറക്കുന്ന വിളിക്കതെ, നമ്മളിപ്പം പാർക്കിംഗ് ചെയ്യാറില് സേഫ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല നമ്മൾ എടുത്തു വന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടപ്പോൾ ഇതിന് എഞ്ചിൻ ഓയിലും കാര്യങ്ങളൊക്കെ മാറ്റി. അതാണ് നിങ്ങളുടെ കമ്പനിയിലെ കണ്ടത്. സംഭവം ഞാൻ പറഞ്ഞല്ലോ, ചെക്ക് എഞ്ചിൻ്റെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ? പക്ഷെ അത് നമ്മൾ ശരിയാക്കി എഞ്ചിൻ ഓയിലൊക്കെ മാറ്റി റീപ്ലേസ് ചെയ്തപ്പോൾ കുറച്ചും കൂടി വണ്ടി സ്മൂത്തായി. മൈലേജ് വലിയ മാറ്റമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഇന്നലെ ഹാഫ് ടാങ്കിൽ എനിക്ക 270 കിലോമീറ്റർ അങ്ങോട്ട് ഓടിയിട്ടുള്ളൂ. അപ്പം ആവറേജ് 6.3 ഒക്കെ വെച്ച് മൈലേജ് എടുക്കും കേട്ടോ. ഇന്നത്തെ വീഡിയോ ശരിക്കും നമ്മൾ ഫാമിലി മെമ്പേഴ്സിനാണ് മീറ്റ് ചെയ്യാൻ പോകുന്നത്. അറിയാലോ, ഞാൻ റിയാദിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. 10 വർഷം മുമ്പ് ഞാൻ റിയാദിൽ ജോലി ചെയ്ത സ്ഥലമാണ്. സൗദി അറേബ്യയെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകൾ പലർക്കും ഉണ്ട്, എനിക്കടക്കം. ഇവിടെ വന്നത് തന്നെ അത് മാറ്റാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരുപാട് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുമ്പം, ഇവിടുത്തെ ഒരുപാട് ആൾക്കാരെ കാണുമ്പം, ഈ 10 ഇയേഴ്സ് കൊണ്ട് 10 വർഷം കൊണ്ട് സൗദിക്ക് വന്ന മാറ്റങ്ങൾ നമുക്കറിയാൻ പറ്റും കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്ക്. നമുക്ക് ഏതെല്ലാം ഈ ഒരു സീരീസോട് കൂടിയിട്ട് സൗദി അറേബ്യ എന്ന രാജ്യത്തിനെ പറ്റിയിട്ട് പലർക്കും ഉള്ള തെറ്റിദ്ധാരണകൾ നമുക്ക് മാറ്റി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ പോകുന്നത് ഉപ്പാൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്കാണ്. അറിയാലോ, നമ്മളൊരു സ്ഥലത്തെത്തി കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ കുടുംബക്കാരെ മീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങളുണ്ടാവും. പോരാത്തരം നമ്മൾ കുടുംബക്കാരെ കാണാൻ കിട്ടുന്നൊരു ചാൻസ് കൂടിയാണ്. കുടുംബബന്ധങ്ങൾ ചേർക്കുക എന്നുള്ളത് ഒരു സുന്നത്തായ ഒരു കാര്യം കൂടി കേട്ടോ. നമ്മളിപ്പോൾ കുടുംബക്കാരുടെക്കാണ് പോകുന്നത്. പിന്നെ 2 നാട്ടുകാരൊക്കെ ഉണ്ട്, അവരൊക്കെ ഒന്ന് മീറ്റ് ചെയ്യണം. ഓക്കെ, വിടാൻ നേരെ. ഇവിടെ റോഡ് പണിയെടുക്കുന്നതുകൊണ്ട് ബ്ലോക്കാട്ടോ. കാരണം നിങ്ങൾ ഏതായാലും ഒരു പാലം പണിയുന്നതാണോ ഉള്ള പാലം വൃത്തിയാക്കുന്ന അറിയില്ല, ബ്ലോക്കാണ്. പക്ഷെ നമുക്ക് എന്നാലും കുഴപ്പമില്ലത്. ഇതാണ് നമ്മൾ പോകുന്ന റൂട്ട്. 12 കിലോമീറ്റർ പോകാൻ വേണ്ടി ഏകദേശം 18 മിനിറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മൾ റിയാദ് ടൗണിലേക്ക് വണ്ടി ഇറക്കുന്നത്. ദമ്മാമായിരുന്നു നമ്മൾ ഇത്ര ദിവസം എക്സ്പ്ലോർ ചെയ്ത സ്ഥലം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ പറഞ്ഞല്ലോ, 10 വർഷം മുമ്പാണ് ഞാൻ ഇവിടെ വന്നത്. 10 വർഷത്തിന് ശേഷമാണ് പിന്നെയും വരുന്നത്. അപ്പം ചില എനിക്ക് സ്ഥലങ്ങൾ എനിക്കറിയാം. എനിക്ക് പോകുന്ന എങ്ങോട്ടാണെന്ന് എനിക്കറിയാം. അതുപോലെ ഞാൻ മുമ്പൊക്കെ പോയിക്കൊണ്ടിരുന്ന സ്ഥലങ്ങളാണ്. ഒരു വർഷം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ ആലോചിച്ചൊക്കെ ഒരുപാട് മാറ്റങ്ങൾ. ആ ഒരു ഒരു പ്രത്യേക ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് കേട്ടോ. നമ്മൾ ജോലി ചെയ്ത സ്ഥലം, അല്ലെങ്കിൽ നമ്മൾ താമസിച്ചിരുന്നൊരു സ്ഥലത്ത് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം, ഒരു 10 വർഷത്തിന് ശേഷം നമ്മൾ പോകുമ്പം ആ കാണുന്ന മാറ്റങ്ങൾ, വാ, അതൊരു ഭയങ്കര രസമാണ്. ബസ്സുകൾക്ക് മാത്രമായിട്ട് ട്രാക്ക് ഉണ്ട്. ഇപ്പോൾ റോഡിൻ്റെ നടുവിൽ നിങ്ങളൊരു നിങ്ങളാണെന്നുണ്ട് ഒരു എന്താ പറയുക, ഒരു ബ്രൗൺ കളറിലൊരു ട്രാക്ക് ഉണ്ട് നിങ്ങൾ. അത് ആക്ച്വലി ഇവിടെ ബസ്സുകൾക്ക് മാത്രം പോകാൻ വേണ്ടിയിട്ട് ട്രാക്കാണ്. അത് ഓപ്പൺ ആയിട്ട് പറയാം, ഇവിടെ അങ്ങനത്തെ സംഭവമാണ് എനിക്കറിയില്ലായിരുന്നു. യൂറോപ്പിലൊക്കെ ഒരുപാട് കൺട്രീസിലും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അതുണ്ട്, റോഡിൻ്റെ മിഡിലേക്ക് കൂടെ എക്സ്ട്രാ ട്രാക്ക് വന്നു കേട്ടോ. ഇപ്പം നമ്മുടെ ലൊക്കേഷൻ എത്താറായി. 3.2 കിലോമീറ്റർ ആണ്. വരുന്ന വഴിക്കുള്ള പമ്പും ആ ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് കുളിരു വരുന്നു. അവിടെ ഒരു പഴയ ഒരു പമ്പുണ്ട്, കഴിഞ്ഞ വർഷം മുമ്പുള്ള. എനിക്കതൊക്കെ ഓർമ്മയുണ്ട് കേട്ടോ. ശരിക്കും പോകുന്ന വഴിക്കൊക്കെ റോഡിൻ്റെ സൈഡിലൊക്കെ ബാരിക്കേഡ് കെട്ടി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ പണി നടക്കുന്നത്, ഇവിടെ ഒരുപാട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ബാരിക്കേഡൊക്കെ കെട്ടിയിട്ട് റോഡൊക്കെ ചെറിയ റോഡായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വരുന്ന വഴിക്ക് ശരിക്കും പല സ്ഥലങ്ങളിലും നമുക്ക് റോഡ് പണി നടക്കുന്നുണ്ട്. ഒരുപാട് കൺസ്ട്രക്ഷൻ വർക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഈ Vision 2030 കൊണ്ടായിരിക്കാം ഒരുപാട് ടൈപ്പിൽ ഇവർ ഇവിടെ എന്താ പറയുക, വികസനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഞാൻ പണ്ട് താമസിച്ചിരുന്നത് ബിൽഡിംഗ് ആണ് കേട്ടോ. ഇവിടെ ഈ ഏരിയയിലാണ് നമ്മൾ പണ്ട് ഇവിടെ എന്താ പറയുക, തെണ്ടി നടന്നത്. അങ്ങനെ തന്നെ പറയാം, പണി അന്വേഷിച്ച് തെണ്ടി നടന്നത്. ഇവിടെയാണ് എൻ്റെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ ഷോപ്പ്. ഇവിടെ എവിടെയോ ആണ് മുപ്പളുടെ ഷോപ്പ്. എൻ്റെ ഷോപ്പ് ഇവിടെ, ഷോപ്പ് ഇവിടെ ഓർമ്മ വെച്ചിട്ടാണ്. റോഡ് വന്ന് മുപ്പരുതേ, ഇങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് പോവാന്ന് പറയുന്നുണ്ട്. ആളൊരു പഞ്ചപ്പാവ കേട്ടോ. ആക്ച്വലി ഇതാണ് ഞാൻ പറഞ്ഞ ഉപ്പാൻ്റെ ബ്രദറാണ്, ബഷീർ എന്നാണ് പേര്. മൂപ്പർ ആക്ച്വലി കർണാടകയാണ്. കല്യാണം കഴിച്ചിരിക്കുന്നത് കൊല്ലത്താണ്. കൊല്ലത്താണ് സെറ്റിൽഡ്. ഫാമിലി എടുത്ത് എല്ലാവരും എടുത്തിട്ടില്ലേ? ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ട്. വിനോദകാരി കൂടി എന്താ പറയുക, ഞാൻ ആദ്യമായിട്ട് സൗദിയിൽ വന്നത് മൂപ്പര വിസയിലായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് ഫസ്റ്റ് വിസ ഇഷ്യൂ ചെയ്ത ആളാട്ടോ. ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്.
ഷോപ്പ് ക്ലോസ് അല്ല, മുപ്പറ ഷോപ്പാ അത്, ഈ പ്ലംബിംഗ് മെറ്റീരിയലിന്റെ ഷോപ്പ്. ഞാൻ 10 വർഷം മുമ്പ് വന്നിട്ട് ഈച്ചേരെ ഓടിച്ചുകൊണ്ടിരുന്ന ഷോപ്പാട്ടോ. എന്ന് വെച്ചാൽ ഷോപ്പില് പിന്നെ വരും അവരെ പുറത്ത് ഉള്ളിലൊക്കെ ആയിട്ടിരിക്കും. എന്നാൽ അറിയാലോ പണിക്കാരല്ലാത്ത ആൾക്കാരൊക്കെ ഇരുന്നാലൊക്കെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പുറത്തിരിക്കും. ഇവിടെ ഞാൻ ഇരിക്കുന്ന സ്ഥലമാണ് ഇത്, ഒരു പണിയില്ലാണ്ട് ഞാൻ തെണ്ടി കിടന്ന സ്ഥലം. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട് ഈ ഒരു ഏരിയ ഒക്കെ. ഓ ആ ഇതിൻ്റെ മൂലക്ക് അങ്ങ് അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. നമ്മൾ അവിടെയാണ് നിസ്കരിക്കാനൊക്കെ പോയത്. പിന്നെ അവിടെ ഒരു ബാബുക്കാരൻ്റെ ഷോപ്പുണ്ട്. ചോദിച്ചോക്കെ ബാബുക്ക് എവിടെ, ബാബുക്കാരൻ്റെ ഷോപ്പുണ്ട്. ബാബുക്ക ഇങ്ങനെ നമ്മൾ മറന്നിട്ടില്ല കേട്ടോ. കയറിക്കോടാ, ഇത് പപ്പ വണ്ട് വന്ന പീടിയാന്നേ. നേരം നീ ഒന്നും ഇല്ലേനു അബ്ബയ്യ, അബ്ബ അബ്ബ വന്നിരിക്കുന്ന പീടിയാ. ആ അതുപോലെ തന്നെ ഉപ്പയില്ല, എൻ്റെ ഉപ്പ എൻ്റെ ഉപ്പയും ഇവിടെ തന്നെ ആയിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ എനിക്കും എൻ്റെ ഉപ്പാക്കൊക്കെ പിന്നെ സൗദിയിലേക്ക് പിന്നെ വരാനും എൻ്റെ വിസ ഇഷ്യൂവാനൊക്കെ മൂപ്പരാണ് സഹായിച്ചത്. മൂപ്പർ ഇവിടെ നോർമലായിട്ട് വന്ന് വളരെ ഹാർഡ് വർക്ക് ചെയ്ത് പണിക്ക് വന്ന് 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 പ്ലംബിങ്ങിന് ഇലക്ട്രിക്കൽ പണിയെടുത്തിട്ട് പിന്നീട് മൂപ്പർ എന്ത് സ്വന്തം ഷോപ്പൊക്കെ വെച്ചു. ചൊറിഞ്ഞു കൊടുക്കുന്നു, ചൊറിച്ചില് വീട്ടിലിന്റെ പറ വർത്താനം പറ ഇതാരാണ് മൂത്താപ്പ്, ഇത് വർത്താനം പറ മൂത്താപ്പാണ് അങ്ങനെ വർത്താനം പറഞ്ഞത്. പണ്ട് അവിടെ മെട്രോ ഒന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ഞാൻ ഇവിടുന്ന് നടന്നിട്ട് ആ പിന്നെ വളവ് വരെ പോയിട്ട് അവിടുന്ന് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട് ഈ കള ടാക്സി കയറിയിട്ട് ഞാൻ 10 ലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പം അവിടെ അണ്ടർഗ്രൗണ്ട് വന്നു, മേലിൽ മെട്രോ വന്നു, മാറ്റങ്ങൾ ഒരുപാട് ഒരുപാട് വന്നിട്ടുണ്ട്. എനിക്കെന്താണ് ജോലി എന്ന് ഞങ്ങൾക്കൊരു മനസ്സിൽ ചോദ്യം ഉണ്ടാവില്ല. ഞാൻ എന്തായിരുന്നു സൗദിയിൽ ചെയ്ത ജോലി എന്നുള്ളത്. ഞാൻ നാട്ടിൽ തെണ്ടി തിരിഞ്ഞ സമയത്ത് പിന്നെ മൂപ്പരാണ് എനിക്ക് ആദ്യമായിട്ട് എനിക്ക് വിസ അടിച്ചു തന്നത്, ഒരു സൗദി വിസ എൻ്റെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ സൗദിയിൽ വന്നു. ഞാനിവിടെ വന്ന് മൂപ്പര് ഇതേപോലെ ഈ ഒരു ആവേശത്തിൽ തന്നെ എന്നെ എയർപോർട്ടിൽ നിന്ന് കൂട്ടി എൻ്റെ പെട്ടിയൊക്കെ എടുത്ത് തലയിലൊക്കെ വെച്ച് എൻ്റെ ഈ റൂമിലൊക്കെ ഞാൻ ആദ്യമായിട്ട് വന്നത്, റിയാദ് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇവിടെ വന്നു അങ്ങനെ ഇവിടുന്ന് ഞാൻ പിന്നെ ജിദ്ദയിലേക്ക് അയച്ചു, ഉപ്പാനടുത്തൊക്കെ അയച്ചു. ജിദ്ദയിൽ പോയിട്ട് ഉപ്പ അവിടെ ഒരു ഒരു ഇലക്ട്രീഷ്യനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു, അതുപോലെ ഷോപ്പിൽ ഇലക്ട്രീഷ്യൻ്റെ വർക്ക്. ഇപ്പോൾ വീടുകളിലൊക്കെ പോയിട്ട് സർവീസ് ആ ഒരു പണിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഉപ്പാനടുത്ത് പോയി. അവിടുന്ന് ആ സമയത്ത് ഡിഷില്ല, നമ്മുടെ ഡിഷ് എന്താ പറയുക ടി വി ആണെന്ന്, ആ ഡിഷ് ഫിറ്റിയാണ് ഉപ്പ് പോകുമ്പോൾ ഞാൻ ഒപ്പുറം പോകാൻ തുടങ്ങി. കാരണം അതിന് 50 റിയാലൊക്കെ 50 റിയാലൊക്കെ അവിടെ നമുക്ക് ചാർജ് കിട്ടുമായിരുന്നു. ഉപ്പാനപ്പുറം പോയി ഞാൻ മേലെ അത് പഠിച്ചു. ഉപ്പാനെ കുറച്ച് ടൂൾസും പഴയ ഒരു കുഞ്ഞ് ടി വിന് ഡിഷ് ഫിറ്റ് ആക്കുന്ന ടി വി, ആ ടി വി ഒക്കെ എടുത്തിട്ട് ഞാൻ നേരെ റിയാദിലേക്ക് കയറി. ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടെ നോക്കുമ്പോൾ ഒരു സാറ്റലൈറ്റ് ചേഞ്ച് ചെയ്ത സമയമായതുകൊണ്ട് പരക്കെ എല്ലാവരും ഡിഷ് ഫിറ്റ് ചെയ്തു. അപ്പം ഞാൻ 10 ഏരിയയിൽ ഞാൻ എന്ത് ചെയ്യാച്ചാൽ ആദ്യം പോസ്റ്റർ അടിച്ചു, പക്ഷെ ഞങ്ങൾ കസ്റ്റമേഴ്സ് വന്നില്ല. പിന്നീട് എക്സ്പാട്രിയേറ്റ് ഡോട്ട് കോം എന്ന് പറഞ്ഞൊരു ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാൻ തുടങ്ങി. എല്ലാവരും ഡിഷ് ഫിറ്റിങ്ങിന് പൈസ വാങ്ങും, പക്ഷെ ഇവിടെ ടവറുകളുടെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് കറക്റ്റായിട്ട് സിഗ്നൽ വരില്ല. അപ്പം ഞാൻ കണ്ടെത്തിയ ഒരു ഉപായം എന്താ വെച്ചാൽ 350-400 റിയാല് പാക്കേജ്, അതിൽ ഡിഷ്, അതിൻ്റെ സ്റ്റീ എന്താ പറയുക അതിൻ്റെ ഒരു റിസീവർ ഉണ്ട്, റിസീവർ കേബിൾ എല്ലാം പേരിൽ അടക്കം ഒരു 400 റിയാല് വന്ന് പിടിച്ച് കറക്റ്റ് പിക്ചർ കിട്ടിയാൽ മാത്രം പൈസ തന്നാൽ മതി, അല്ലെങ്കിൽ പൈസ തരണ്ട. അപ്പോൾ ആൾക്കാരെന്നെ വിളിക്കും, കാരണം ഞാൻ പോയി കിട്ടിയിട്ടില്ലെങ്കിൽ പൈസ തരണ്ടല്ലോ. ഞാനാണെങ്കിൽ 8 മണിക്കൂറൊക്കെ ഒരു ഡിഷിനുള്ള കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നല്ല പൈസ ഞാൻ ആ സമയത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ കുറച്ച് കഴിഞ്ഞൊരു 3-4 മാസം കഴിഞ്ഞാലും പിന്നെ പിന്നെ കസ്റ്റമേഴ്സ് കുറയാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ വേറെ ജോലിയൊക്കെ നോക്കാൻ തുടങ്ങിയിട്ടോ. അപ്പം ഇതായിരുന്നു എൻ്റെ ബേസ്. മല്ലു ട്രാവലർ എന്ന വ്യക്തി ആദ്യമായിട്ട് ലൈഫിൽ പുറത്തു പോയി കണ്ട രാജ്യം എന്ന് പറയുന്നത് സൗദി അറേബ്യ ആയിരുന്നു. അപ്പോൾ മനസ്സിലായാലോ, ഞാനിവിടെ ഉംറ ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ജിദ്ദയിൽ ഞാൻ ബനിമാലിക്കിലായിരുന്നു. ബനിമാലിക്കൊക്കെ ഇപ്പം പൊടിക്കുന്നുണ്ടെന്ന് കറന്നിട്ടുണ്ട്. മൊത്തം വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ സൗദിക്ക് വന്നിട്ടുണ്ട്. പണ്ട് കണ്ട പോലെ ഒന്നുമല്ല, സ്ഥലങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ വന്നു, വ്യക്തികൾക്കുള്ള മാറ്റങ്ങളാണ് ഇനി നമ്മൾ പഠിക്കേണ്ടത്. പക്ഷെ ഇതുവരെ കണ്ടിടത്തോളം ഞാൻ നല്ല സൗദികൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഓരോ ആൾക്കാരും കാണുന്നത് പോലെ ആയിരിക്കും അവർ ശരിക്കും ആ രാജ്യത്ത് വിലയിരുത്തുന്നത് കേട്ടോ. ഇപ്പോഴും ഇവിടെ 10-15 വർഷമായിട്ടും എവിടെയും ട്രാവൽ ചെയ്യാത്ത ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട്, ഇവിടെ മാത്രമല്ല എല്ലാ രാജ്യങ്ങളിലുണ്ട്. അപ്പോൾ അവരുടെ കാഴ്ചപ്പാടിലേക്കൂടെ നോക്കുമ്പം അവിടെ കാണാനൊന്നുണ്ടാവില്ല. എൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു. ഞാനിവിടെ യാത്ര ചെയ്യുമ്പം എനിക്കൊന്നും കാണാനുണ്ടായിരുന്നില്ല, കഷ്ടപ്പെടുക മാത്രമായിരുന്നു. അമ്പ മീൻസ് എൻ്റെ ഉപ്പ കേട്ടോ. ഓടി വരും ഞാനുണ്ട് പറഞ്ഞാല്. ബാബു വെച്ച പാലക്കാട്കാരനാണ്. ശരിക്കും മൂപ്പരെ കണ്ടിട്ടാണ് ഞാൻ പാലക്കാട്ടുകാരുടെ സ്വഭാവം പഠിച്ചത്. കാരണം മൂപ്പരുടെ ആ ഇന്നസെൻസ്,
അന്ന് ഞാൻ പറഞ്ഞിരുന്നു പാലക്കാട്ടുകാരൊക്കെ സൂപ്പർ ആണെന്ന്. അത്രയും നല്ലൊരു മനുഷ്യൻ കേട്ടോ, 10 വർഷമായി ഇവിടെ ഇവിടെ നിൽക്കുന്ന. പോയിട്ട് ഓടി നോക്കിട്ടാ വന്നു കേട്ടാ, അവിടെ പോയിട്ട് വരാം. ഇവിടെ നിൽക്ക്, ഞാൻ ഇവിടെ സൈഡ്. എന്തൊക്കെയുണ്ട് ബിബി? ോ എവിടെ വൈഫും മക്കളൊക്കെ എന്താ? മോളൊക്കെ എന്തേ? ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് അടിച്ചു കളിക്കാന്നല്ലോ. എന്താ ഇവിടെ നിന്നിട്ട്? മീറ്റ് മിസ്റ്റർ ബാബുക്ക. നമ്മളെ എന്താ പറയാ, കൊറേ വർഷമായിട്ടില്ലാട്ടോ. അതിലാണ് അടിപൊളി. എന്ത് തോന്നുന്നു എന്റെ ലൈഫ് കണ്ടിട്ട്? എന്ത് തോന്നുന്നു പറ? ഞാനേ മൂപ്പര് വീട്ടില് ഡിസ്ട്രിബ്യൂട്ടാക്കാൻ വന്നേ. അങ്ങനെയാണ് ഞാൻ മൂപ്പര് പരിചയപ്പെട്ടത്. നമ്മള് മൂപ്പര് നമ്മള് ബിഗ് ബ്രോ കൂടിയാണ്. എന്ത് തോന്നുന്നു നമ്മളെ ഈ ഒരു ഈ വണ്ടി ഇവിടെ കണ്ടിട്ട്, ഈ ഒരു സിറ്റുവേഷൻ കണ്ടിട്ട് എന്ത് തോന്നുന്നു? എടാ പപ്പന്റെ ഫ്രണ്ട്, പപ്പന്റെ ഫ്രണ്ട് വിളിക്കുന്ന, പപ്പന്റെ ഫ്രണ്ട് വിളിക്കുന്ന. സലാം അലൈക്കും. പപ്പന്റെ ഫ്രണ്ട്, പപ്പന്റെ പഴയ ഫ്രണ്ട് വിളിക്കുന്ന. ഇറങ്ങണ്ടാണെന്നോ? ഇറങ്ങണ്ട, ഇറങ്ങണ്ടാണെന്നോ? ഇറങ്ങണ്ട, ഓനെ ഇറക്കിയാ ഭയങ്കര ചോദ്യമാണ്. ഓന് ഭയങ്കര കുർത്തക്കട്ടോ, വിചാരിച്ചു വരുന്നില്ല. ഒരു മാറ്റമില്ല, അതിനൊരു മാറ്റമില്ല. അപ്പൊ ശരി, സന്തോഷായിട്ടിരിക്കും. അപ്പം ആമയിൽ നോടലാം. അപ്പൊ നമ്മളതിന് ഫുഡ് കഴിക്കാനാണ് പോകുന്നത് കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമുക്ക് റൂമിൽ പോകും, നമ്മൾ കുറച്ചിരിക്കും സംസാരിക്കും. പിന്നെ നമുക്ക് നമ്മുടെ നാട്ടിലെ കുറച്ച് ആൾക്കാർ കൂടെ നമുക്ക് മീറ്റ് ചെയ്യാനുണ്ട്. ഇന്നത്തെ വീഡിയോ ശരിക്കും മീറ്റപ്പ് വീഡിയോ തന്നെയാണ്, പക്ഷേ സബ്സ്ക്രൈബേഴ്സിനല്ല, എന്റെ പഴയ ഓർമ്മകളെയാണ് ഞാൻ മീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ശരി, പോട്ടെ, ബൈ. നാളെ വേണ്ട നാളെ കാണാം. ഓക്കെ ശരി. നമ്മളിപ്പോ നമ്മുടെ റൂമിലേക്കാണ് പോകുന്നത് കേട്ടോ. നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കിടന്നുറങ്ങി ഉറങ്ങി ഇപ്പൊ എഴുന്നേറ്റിട്ടല്ലോ. സമയം ഇപ്പം 5 മണിയായി. അപ്പൊ നമ്മൾ ഇന്ന റൂമിലേക്ക് മേടിച്ചെന്ന് പറഞ്ഞോ, മുട്ടയെ മേടിച്ച പറയാം. എന്താ കാണിച്ചു കൊടുക്ക, എന്താ മേടിച്ചതന്നില്ലേ? എന്റെ കാറ് കണ്ട്. അപ്പൊ ശരി പോട്ടെ എന്നാല്. പിന്നെ ഈ മെട്രോ ഉണ്ടോ? നേരത്തെ കാണിച്ച മെട്രോന്റെ ആക്ച്വലി ഓപ്പൺ ആയിട്ടില്ല, വർക്ക് നടന്നുകൊടുക്കുന്നേ. അണ്ടർഗ്രൗണ്ട് മാത്രം ഏകദേശം ഒരു 8 സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. 6 കൊല്ലമായിട്ട് പണിയെടുക്കുന്നില്ല. ഞാൻ അവിടെ കുറച്ച് മലയാളികൾ കണ്ടിരുന്നു, അത് മെട്രോയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അവരുടെ അടുത്ത് കിട്ടിയ ഇൻഫർമേഷൻസ് ആണ്. അപ്പം എനിക്ക് തോന്നുന്നു ഉടനെ തന്നെ മെട്രോ ഓപ്പൺ ആകും. ഓപ്പൺ ആയി കഴിഞ്ഞാൽ എനിക്ക് തോന്നിയത് ഏറ്റവും വലുതായിരിക്കും മിഡിൽ ഈസ്റ്റിലെ, കാരണം അതിന്റെ സൈസും അതിന്റെ ലെങ്ത് എല്ലാം കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ റെയ്മോന് ഇപ്പൊ നല്ലൊരു പാട്ട് പാടുന്നതായിരിക്കും നിങ്ങൾക്ക് വേണ്ടിട്ട്. ഓക്കെ, വേറെ പാട്ട് പാടാ. വേറെ പാട്ടില്ല അമ്മി കാട്ടുണ്ടെന്നും പാടി ഒന്ന്. ബിരിയാണി, ചിക്കൻ ബിരിയാണി പാടിയാ. തിന്നോളി തിന്നോളി മട്ടൻ ബിരിയാണി പാട്. ബിരിയാണി
അറിയാലോ നമ്മുടെ നാളെയും മറ്റന്നാളൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ നവാഫ് ഭായി ഒരുപാട് ഫ്രണ്ട്സിനെ ഇവിടെ ഏർപ്പാടാക്കിയിരുന്നു. ഞങ്ങളെല്ലാം ഇരുന്നു മീറ്റ് ചെയ്തു ചർച്ച ചെയ്തു നാളെ പോകേണ്ട സ്ഥലങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നാളെ നമ്മൾ പോകുന്നത് എഡ്ജ് ഓഫ് ദി വേൾഡിലേക്കാണ്. അതുപോലെ ഇവിടെ എന്താ പറയുക ഒരു നൈറ്റ് ലൈഫ് ഷൂട്ട് ചെയ്യുന്നുണ്ട് സൗദിയുടെ. അത് നിങ്ങളാണ് കാണാത്തൊരു നൈറ്റ് ലൈഫാണ്. ഇവിടെ ഡി ജെ പാർട്ടി ഒക്കെ ഉണ്ട് അറിയോ, സൗദിയിൽ പബ്ലിക്കായിട്ട് ഇവിടെ ഡി ജെ പാർട്ടിയൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ വിഷ്വൽസ് വരാണ് കേട്ടോ. അപ്പം ദേ നമ്മുടെ മാജി മോൻ ഇവിടെ ഉറങ്ങുന്നത് പോലെ അഭിനയിക്കുന്നുണ്ട്. ഞാൻ അഭിനയിക്കാൻ പറഞ്ഞുകൊണ്ട് മര്യാദ അഭിനയിക്കടാ. അതുപോലെ അറിയാനും മോൻ ഉറങ്ങി, അയ്യോ പാവ് അറിയാനും മോൻ ഉറങ്ങി. അഭിനയിക്കേ ഉറക്കി. അതെ ഈ പാവ് അറിയാനും മോൻ എന്തേ കുമ്പിട്ട് കിടന്ന് ഉടനെ നോക്കിയാൽ മുഖം കാണിച്ചു അറിയാനും മോൻ്റെ. കണ്ണെല്ലാം മൂട്ടിയിട്ട് കണ്ണെല്ലാം മൂട്ടി ഇപ്പോൾ ഉറങ്ങുന്നുണ്ട്. അയ്യോ എൻ്റെ മോന് കണ്ണ് കൂട്ടി ഉറങ്ങി നോക്കിയ ചോ പാവോ. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ഒരു റിക്വസ്റ്റ് ആണ്. കാരണം പലരും കമന്റ് ബോക്സിൽ കോമൺ ആയിട്ടൊരു കാര്യം പറഞ്ഞാണ് കളിയാക്കുന്നത്, നീ പണ്ട് സൗദിയിലൊന്നും ഇല്ലാന്ന് പറഞ്ഞവനല്ലേടാ, പിന്നെ നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നേന്നുള്ളത്. ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു രാജ്യത്തെ പറ്റി ഒരുപാട് തെറ്റിദ്ധാരണയുണ്ട്. എനിക്കടക്കം ഉണ്ട്. ഞാനൊരു പക്ഷേ ഈ ഒരു യാത്ര സൗദിയിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ തെറ്റിദ്ധാരണ ഒരിക്കലും മാറില്ലായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു യാത്രയോട് ഉദ്ദേശിക്കുന്നത് മാക്സിമം ആൾക്കാരുടെ തെറ്റിദ്ധാരണ മാറ്റുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളെപ്പോലത്തെ ആൾക്കാർ ചെയ്യേണ്ടത്, ഓക്കെ ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് കരുതി എപ്പോഴും നിങ്ങൾ എന്നെ ഇങ്ങനെ കളിയാക്കിയിരിക്കുക, അല്ലെങ്കിൽ ട്രോൾ ചെയ്തിരിക്കുക. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ചെയ്യേണ്ടത് എനിക്ക് ഇവിടുത്തെ നല്ല നല്ല കാഴ്ചകൾ കാണിക്കാനുള്ള നല്ല നല്ല കാഴ്ചകൾ ഷൂട്ട് ചെയ്ത് മറ്റുള്ളവർ കാണിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പോയ നല്ല സ്ഥലങ്ങൾ കാണിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങൾ ഇതൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളത് മാക്സിമം ഷൂട്ട് ചെയ്ത് നമ്മളത് മറ്റുള്ളവർ മുമ്പിലേക്ക് എത്തിക്കും. അപ്പോൾ അതുവഴി എന്ത് ചെയ്യും, മറ്റുള്ളവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ സൗദിയിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടല്ലോ എന്നൊരു ഫീൽ വരും. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ കഴിഞ്ഞ വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സൊക്കെ അറിയാം, ഈ കഴിഞ്ഞ വീഡിയോസ് കാണുന്ന ആൾക്കാർക്കൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാകും ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് എൻ്റെ വീഡിയോയിലൂടെ. അപ്പം അതാണ്, അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണിക്കണം. കാണിച്ചാൽ മാത്രമേ മറ്റുള്ളവർ അറിയൂ അവിടെ എന്തെങ്കിലും ഉണ്ട് എന്നുള്ളത്. അതല്ലെങ്കിൽ എല്ലാവരും പറയും അവിടെ ഒന്നും ഇല്ലാന്ന് കേട്ടോ. ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്യാൻ. തന്നെ എഡ്ജ് ഓഫ് ദി വേൾഡിലെ കാഴ്ചകളുമായിട്ട് അടുത്ത എപ്പിസോഡ് കാണാം. ഒരു സെക്കൻഡ്, വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബർ ഫാമിലിയിൽ മെമ്പറാകാൻ മറക്കല്ലേ.